പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഇരുചക്രവാഹന ഷോറൂമിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന് സമീപമുണ്ടായിരുന്ന ഷോറൂം ജീവനക്കാരനും പരിക്കുപറ്റി. വിൽപ്പന നടത്താൻ വെച്ചിരുന്ന സ്കൂട്ടറുകൾ രജിസ്റ്റർ ചെയ്യാൻ ഉടമകൾ എത്തിച്ച സ്കൂട്ടറുകൾ ഉൾപ്പെടെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. കൈപ്പട്ടൂർ ഭാഗത്തു നിന്നും പത്തനംതിട്ടയിലേക്ക് വന്ന കാറാണ് നിയന്ത്രണം വിട്ട് അപകടമുണ്ടാക്കിയത്. ഏത് അപകടമുണ്ടായാലും വാഹനമോടിച്ച ഡ്രൈവറെ ന്യായീകരിച്ചും നഷ്ടം സംഭവിച്ച ആളുകളെ എതിർത്തും സംസാരമുണ്ടാകുമല്ലോ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ആ വണ്ടി ഇവിടെ ഇവിടെ ഇല്ലായിരുന്നേ. ഏത് വണ്ടി? നിങ്ങളുടെ വണ്ടി. ഈ വണ്ടി ഇവിടെ അല്ലായിരുന്നു? ആ ഇവിടെ ഇരിക്കുന്ന വണ്ടി ഇടിച്ചോളാം. ഇവിടെ ഇരിക്കുന്ന വണ്ടി ഇടിച്ചാൽ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ റോഡ് കൊണ്ട് ലൈൻ അപ്പുറം തൂട്ടെ. ഗേറ്റിന്റെ അകത്തുണ്ടെന്ന് പറഞ്ഞോ. നഷ്ടം എത്രയാണെന്ന് തിട്ടപ്പെടുത്തി എഴുതി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ പറഞ്ഞ് പോലീസുകാരും മടങ്ങി. ഇനി അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം കാണാം. കാർ നിയന്ത്രണം വിട്ട് വാഹനങ്ങളെയും ഇടിച്ചിട്ട് ഷോറൂമിന്റെ പ്രവേശന ഗേറ്റിൽ ഇടിച്ചാണ് കാർ നിന്നത്. ഐശ്വര്യ മോട്ടോഴ്സ് ഉടമ സുമേഷ് ഐശ്വര്യ. ഒരുപാട് അപകടങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് സ്കൂളിൻ്റെതും കോളേജിൻ്റെതും, അതായത് കാതോലിക്കറ്റിൻ്റെ കോളേജിൻ്റെ ജംഗ്ഷൻ ഈ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ കാതോലിക്കറ്റ് സ്കൂളിലേക്കുള്ള മെയിൻ എൻട്രൻസും ഇത് തന്നെയാണ്. ഇത് കുത്തനെയുള്ള ഇറക്കം കൂടെയാണ്. പലപ്പോഴും അടൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ വേഗത്തിലാണ് ഈ റോഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പല പ്രാവശ്യം പലരും വാർത്തകളിലൂടെയും അല്ലെന്നുണ്ടെങ്കിൽ പല പരാതികൾ കൊടുത്തിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് പൊതുമരാമത്ത് വകുപ്പ് തന്നെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് ഈ സ്കൂൾ സോണെന്നുള്ളതും സ്കൂൾ കോളേജ് സോണെന്നുള്ള ഈ കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഒരു സ്പീഡ് ബ്രേക്കർ ഇവിടെ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ വളരെ വലിയൊരു അപകട ഒരു മേഖലയായിട്ട് ഈ സ്ഥലം മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ഭാഗത്ത് സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏതായാലും ഒരാഴ്ച മുമ്പ് വാങ്ങിയ സ്കൂട്ടർ വിൽപ്പന നടത്താൻ വെച്ചിരുന്ന മൂന്ന് സ്കൂട്ടറുകൾ രജിസ്റ്റർ ചെയ്യാൻ ഉടമകൾ എത്തിച്ച രണ്ട് പുതിയ സ്കൂട്ടറുകൾ പഴയ നാല് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ 9 വാഹനങ്ങളാണ് തകർന്നത്. അപകടത്തെ തുടർന്ന് ദീർഘസമയം കൈപ്പട്ടൂർ പത്തനംതിട്ട റോഡിലെ ഗതാഗതവും തടസ്സപ്പെട്ടു. അജി കുടുംബനൊപ്പം പ്രവീൺ പുരുഷോത്തമൻ, റിപ്പോർട്ടർ, പത്തനംതിട്ട.